ഇടനാട് ദേശീയപാത വികസനത്തിനായി ഇടനാട് കോൺഗ്രസ് ഓഫീസും സ്ഥലവും വിട്ടുകൊടുത്ത വകയിൽ നഷ്ടപരിഹാരമായി കിട്ടിയ ലക്ഷങ്ങൾ പ്രസിഡന്റും സെക്രട്ടറിയും വ്യാജരേഖയുണ്ടാക്കി സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിച്ചതായുള്ള ആരോപണത്തിന് മറുപടിയുമായി കോൺഗ്രസ്. നേരത്തെ തന്നെ പോലീസ് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞ പരാതിയാണ് പുതിയ കേസായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പയ്യന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എടനാട് മഹാത്മാ മന്ദിരവും അതിനോടനുബന്ധിച്ച് 6.5 സെന്റ് സ്ഥലവും ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത് നഷ്ടപരിഹാരത്തുക നൽകിയത് ശരിയായതും സത്യസന്ധമായതും നിയമപ്രാബല്യമുള്ള രേഖകളുടെയും അടിസ്ഥാനത്തിലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ശരിയായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ NH അതോറിറ്റി നഷ്ടപരിഹാരത്തുക നൽകുന്നതല്ല. ദേശീയപാത അതോറിറ്റിക്ക് വസ്തുസംബന്ധമായ രേഖകൾ കൈമാറേണ്ട സമയത്ത് മന്ദിരം സ്ഥിതി ചെയ്തിരുന്ന വാർഡിൽ വാർഡ് കമ്മിറ്റിയും ഭാരവാഹികളും ഉണ്ടായിരുന്നില്ല. കമ്മിറ്റിയില്ലാത്ത വാർഡിന്റെ ചുമതല മണ്ഡലം കമ്മിറ്റിക്കാണ്. 14/3/2019 ചേർന്ന മണ്ഡലം കമ്മിറ്റി വിഷയം ചർച്ച ചെയ്യുകയും വസ്തുസംബന്ധമായ രേഖകൾ കൈമാറുന്നതിനും നഷ്ടപരിഹാരത്തുക ഏറ്റുവാങ്ങുന്നതിനും പ്രസിഡന്റ് കെ വിജയനെയും വൈസ് പ്രസിഡന്റ് CP ജയരാജൻ മാസ്റ്ററേയും ചുമതലപ്പെടുത്തുകയും ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ പ്രസ്തുത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നഷ്ടപരിഹാരത്തുക ഏറ്റുവാങ്ങിയത്. വ്യാജരേഖ ഉണ്ടാക്കുകയോ വഞ്ചനയോ തട്ടിപ്പോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. കണ്ണൂർ DCC പ്രസിഡന്റ് NH അധികാരികൾക്ക് വസ്തുസംബന്ധമായ രേഖകൾ കൈമാറുന്നതിനും നഷ്ടപരിഹാരത്തുക ഏറ്റുവാങ്ങുന്നതിനും പ്രസിഡന്റ് കെ വിജയനെയും വൈസ് പ്രസിഡന്റ് CP ജയരാജൻ മാസ്റ്ററേയും അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള ഔദ്യോഗിക രേഖ കൈമാറിയിട്ടുണ്ട്. 29/6/2020 DCC പ്രസിഡന്റ് കൈമാറിയ ഈ അധികാരപത്രത്തിന്റെ കൂടി വെളിച്ചത്തിലാണ് NH അതോറിറ്റി നഷ്ടപരിഹാരത്തുക വിതരണം ചെയ്തിട്ടുള്ളത്. നഷ്ടപരിഹാരത്തുക കേരള ബാങ്കിന്റെ പയ്യന്നൂർ പ്രധാന ശാഖയിൽ പ്രസിഡന്റ് കെ വിജയന്റെയും വൈസ് പ്രസിഡന്റ് CP ജയരാജൻ മാസ്റ്ററുടെയും പേരിലുള്ള ജോയിന്റ് അക്കൌണ്ടിലേക്കാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അയച്ചിട്ടുള്ളത്. നഷ്ടപരിഹാരത്തുകയായി ലഭിച്ച പണം കുഞ്ഞിമംഗലം പബ്ലിക് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എടനാട് മഹാത്മാമന്ദിരം പുനർനിർമ്മാണ കമ്മിറ്റിയുടെയും പേരിൽ കെ വിജയനും CP ജയരാജൻ മാസ്റ്ററും അടങ്ങുന്ന ജോയിന്റ് അക്കൌണ്ട് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. പണം ആരുടെയും വ്യക്തിപരമായ അക്കൌണ്ടിൽ നിക്ഷേപിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. KPCC എക്സിക്യൂട്ടീവ് അംഗം MB ഉണ്ണികൃഷ്ണൻ, DCC സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ, MK രാജൻ, അഡ്വക്കേറ്റ് ടോണി ജോസഫ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് V രാജൻ, പലേരി ഭാസ്കരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.